ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ സൈഡിലായിട്ട് കുറേ കാലമായിട്ട് ഉണ്ടാക്കി വെച്ച ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്. അതിൽ കുറച്ച് മീനുകളും ഉണ്ട്. അപ്പം അതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. നമ്മൾ തീറ്റിയിട്ട് പോകാറേ ഇല്ലൂ. അതിലെന്താണെന്നൊന്നും അത്ര ശ്രദ്ധയോടെ നോക്കലൊന്നുമില്ല. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ വാട്ടർ പ്ലാന്റ്സ് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പം മീനിനൊന്നും അധികം കാണാനൊന്നും പറ്റുന്നില്ല. നമ്മൾ എപ്പോഴും തീറ്റയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇതിനെ കിട്ടാറില്ല. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. എല്ലാ ദിവസവും രാവിലെ വരും, ഞാൻ തീറ്റയിടും, സമയം കിട്ടുമ്പോഴൊക്കെ നോക്കും. ഇപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് ഒന്ന് കാലാവസ്ഥയൊക്കെ ഒന്ന് തെളിഞ്ഞതുകൊണ്ട് മീനിൻ്റെ വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വെച്ചത്. അപ്പം മൊത്തത്തിൽ വാട്ടർ പ്ലാന്റ്സ് വളർന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. ഈ വാട്ടർ പ്ലാന്റ്സ് ഇത്രത്തോളം വളരുന്നത് മീനുകൾക്ക് അത്ര നല്ല കാര്യമല്ല. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാവും. മീനുകൾക്ക് ഓക്സിജൻ എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. രാത്രി കാലങ്ങളിലാണ് അത് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത്. ആവശ്യത്തിന് മാത്രം ഈ മീൻ വളർത്തുന്ന എല്ലാവരും വാട്ടർ പ്ലാന്റ്സ് സംരക്ഷിക്കുക, ഇല്ലാത്തവ ഒഴിവാക്കുക. അപ്പോൾ ഇതിൽ ഞാൻ 2 ഫിലോപ്പീന നമുക്ക് ഇതുവരെ കിട്ടി. ഇനി നമുക്ക് കൂടുതൽ ഉണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം എത്രത്തോളം മീനുകളിലുണ്ട് എന്ന്. ആ വെള്ളത്തിൻ്റെ മുകളിൽ നല്ല രീതിയിൽ തന്നെ ചെടി വളർന്നതുകൊണ്ട് നമുക്ക് മീനിനെ വ്യക്തമായിട്ട് കാണാനോ പിടിക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ ഒരു ബേസ് എടുത്ത് കൊണ്ടുവന്നിട്ട് ചെടിയെല്ലാം അതിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മളിനി മീനിനെ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഏതെല്ലാം മീനില്ലെന്ന് പോലും എനിക്കൊരു ഐഡിയ ഇല്ല. നമ്മുടെ കയ്യിലുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു കോഴിക്കാർപ്പ് തന്നെയാണ് ഇത്. മുമ്പൊരിക്കൽ നമ്മളൊരു ഷാർക്കിൻ്റെ കുഞ്ഞിനെ ഇതിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചത്തുപോയി എന്നാണ് വിചാരിച്ചിനി. ഇത്രയും നാളുകൾക്ക് ശേഷം ഇത് വൃത്തിയാക്കുമ്പം ഇതിന് കിട്ടുന്ന തീരെ വിചാരിച്ചിട്ടില്ല.
ശേഷം ഫിലോപ്പീനെ എല്ലാം പിടിച്ച് ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റിയെന്ന്. ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോന്നിനായിട്ട് നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റിയെന്ന്. 6-7 ഫിലോപ്പി മാത്രമേ ഇപ്പം നമ്മളെ കയ്യിൽ ഉള്ളൂ. 10-12 കൊണ്ടിട്ടതാണ്. ബാക്കി ഉള്ള ഒരു കാരണവശാൽ ചത്തുപോയിട്ടുണ്ടാവാം. അതിനുശേഷം ടാങ്കിലെ വെള്ളം അത്യാവശ്യം എല്ലാം വറ്റിച്ചു. എന്നിട്ട് വേസ്റ്റൊക്കെ വലിച്ചു കളഞ്ഞു. എന്നിട്ട് പുതിയ വെള്ളം നിറച്ചിട്ട് വേണം നമുക്ക് മീൻ അതിലേക്ക് ഇടാൻ. you